Hello friends, apa lagi lelaki asyik vlog sini materi video lagi soaga dam. Ippa samai meja desh 4 rai itu unde. Ippa nama lelaki ini, nama kita korang cuti hari unde. Nama lelaki chittippara anor enas selat itu pergi ni kira. Apa nama kini lelaki ini anggota pergi te abad tu bishesh anggal. Hello friends, apa lagi ini nama kita video sponsor ciri kita Windows ini barang ini money making application ni. Idril edu lelaki ciri ciri games ini nama kita nalla boleh cashi ng yang kadiu nada. Free Fire ini COD pola games ini tournament ini kadiu nama kita idril ini nalla jadi ki cashi ng yang kadiu nada. Adi tiri anda games nama kita free ini kadiu kau nada. Windows super चार वाली नमक के फ्री फेल है क्यों मट्टे और डायमंड का कारिंग लगा टॉप अप जीवन है नल्ले जीजी के ने नमक बोनस ले फिक्यू नंदे कल चीट तो वैसे हम के यूपी लोटो पेटी मिलोटो बैंक लोटो ट्रांसफर यहाँ पर लिंक जहाँ डिस्क्रिप्शन ले कोड़ कुन्दे आप इधर वाली केयर वाले दिन का अंबद रिवा बोनस साइट ले फिक्यू नंदा एल्ला रे वंदे चेक की दो इस गोप्रा आउट अपन के नाईट कारिंग अंदर गिट्टा दिले नाले वाणी नाले रे आईट उन्हें अपन एरों ने वेल्टी दिले आधों डे ने बैठन करवाया रिया अपन इंगल अंदर लोन एंजेस्टी तेरे लिए सुमदी वाला वार्ड लगा ये सब अपने बहुत नाली के सुमदी वाला गाने चेरा महिला मोड़ सुमदी जो महिला मोड़ ले வீட்டு வழிதைட்டி கேஸ் மொத்தை இது மூனா தவனையின் நமக்கு வழியிட்டுந்தது ரேச்சிது ரேச்சிது இல்லைடா அண்டியார்தில்லை Mamam parah ini tu, scene yang sesuai mana, pelicun tu. Nenek parah ini, nenek carry aja kau tu orang ini deh orang. Inna adventure orang ni lelaya, adventure pun payah sebogo. Pergi suruh tu. Kau kau tu orang gudi, panik itu kan. Hei, sangat nama orang. Hei, ada suruh alih parah ini tu. Manjo kali ya. Yang dari betta mandi tu, nahlal orang tu kan cerita. Nampaknya adira awal yang anda orang ini, nampak ke correcti betulan kaya ringan tu lelai. Apa ninggal ini kau cina adjustia, nampak ini dengan ceri yoyo betta mandi tu nahlal orang tu kan cerita. Guys, nalla maja, manju maja. Bye bye, lima. Oh, nalla bye bye. Guys, maja. Aliya, berikan telinga anu. Maja dulu lah. Aliya, poyo ya, maja poyo ya. Wah, berapa orang pun? Ah, anggota poyo.
നിന്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലേ ഞാൻ താങ്കോട്ട് പോവേണ്. ഈ മഞ്ഞ് പോണ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇത് എല്ലാരും ആ വലിയ പാറയുടെ മണ്ടേ കയറി നമുക്കും അങ്ങോട്ട് കേറാം. അളി ഹെൽമെറ്റ് എത്തി അങ്ങോട്ട് പിടിച്ചാ ഫോട്ടോ അളിയ. ഓ സീ കേക്കാൻ പറ്റുമെന്ന് അറിയണോ? ഒരു രക്ഷയില്ലാത്ത കാറ്റ് ഒരു രക്ഷയില്ലാത്ത മഞ്ഞായിരുന്നു കേസ്. ഒരു രക്ഷയില്ലാത്ത മഞ്ഞും തണുപ്പും ഇടയ്ക്ക് ചെറിയൊരു മഴയും പെയ്തായിരുന്നു. ഫുള്ള് മൂടായിരുന്നു കേസ്, ഫുൾ മൂടായിരുന്നു. ഒരു രക്ഷയില്ല. രാവിലെ ഇപ്പൊ സമയത്ത് ആറ് 4 ആയിട്ടുണ്ട്. രക്ഷയില്ലാത്ത കാറ്റ്, കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. നിങ്ങൾക്ക് നോക്കിയാലറിയാം മഞ്ഞും കൂടി അതിൻ്റെ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? എങ്ങനെയുണ്ടാ മഞ്ഞുണ്ടാളിയാണ്ടി കേറിയൊന്നും പാടില്ലേ ഇറങ്ങിപ്പോ. നീടെ പോണേ അങ്ങോട്ട് കുഴിയാണ്. ഈ കാറ്റെന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ഏകദേശം 6:30 ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പോലീസ് വരും, പിന്നെ സീനും കാര്യങ്ങളൊക്കെ ആവും. ഇപ്പൊ ആളങ്ങനെ അധികം ഇല്ല. നമുക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട് മൊത്തേ. പോട്ടാടാ പിന്നല്ലേ. നമുക്ക് ഇവിടെ 4 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ പോവാ. ഞാനല്ലേ ജയിപ്പിച്ചു. നമ്മൾ പോലീസ് വരുന്നത് എസ്കേപ്പ് ആവുന്നു. അതായത് ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുകയാണ് കേസ്. നമ്മൾ പോകുന്നു. ഇറങ്ങിയ ടാസ്ക്കാണ് കേസ്. ഓ ഓ കറക്റ്റ് സമയത്ത് കിട്ടി. ഇവന്റെ പുറകെ പോവാ, കൊറേ ക്ലിപ്പ് കിട്ടും. ഇവന്റെ പുറകെ പോവാ, കൊറേ ക്ലിപ്പ് കിട്ടും. ആ ചിരിപ്പൊക്കെ ഒരു കൈ പിടിച്ച് നീ മഞ്ഞൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു. എവിടെ പോണേ അസ്ലാമേ? വാ അശ്വത്തെ, ഒന്നും വരൂല. കോഴിയാണ് കുണ്ടനാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ കേസ്? ഈ ഒരു കാട് വഴിയാണ് ഇറങ്ങി പോകുന്നത്. കൊറേ ദൂരം നമ്മളിങ്ങനെ ഇറങ്ങി വന്നു. എന്റെ അത്ര മുക്കമുണ്ട് കേസ്. പറയ ചാടാളിയാ എന്നല്ല, ഈ സീനിയാണ് റിയൽ കാട് വഴി. അളി ഏതാടാ വഴി? അപ്പൊ ഇതുവഴി കയറി പോകുന്നുണ്ടോ? അതുകൊണ്ട് വന്ന് പച്ചവെള്ളം പോലും കുടിച്ചില്ല കേസ് ഇതുവരെ ആരും. പച്ചവെള്ളം കുടിച്ച ആരുമില്ലല്ലോ കൂടെ. ചായ മേടിച്ചു തരും ആരെങ്കിലും. പായസ് പൈസ ഇറക്കി ചായ മേടിച്ചു തരും. പായസ് മിസ്റ്റർ ഡെമോൺ 46 അവൻ ചായ മേടിച്ചു കേസ്. അവൻ ചായ മേടിച്ചാൽ എല്ലാവരും അവനെ ഒന്ന് ഫോളോ ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുക്കുക.
വണ്ടി എടുത്തതിന്റെ ചെലവ് പോലെ നീ ചെയ്തില്ല. നിനക്ക് പറയാം, നീ വണ്ടി എടുത്തിട്ട് എത്ര വർഷമായി? ഞാൻ വണ്ടി എടുത്തിട്ട് ചെലവ് ചെയ്തു. എനിക്ക് ചെയ്തില്ല, എനിക്ക് ചെയ്തില്ല. നീ ഒന്നും വിളിച്ചില്ലേ? നമ്മൾ ഇവിടുന്ന് ഇതാ ഇറങ്ങി, എല്ലാരും ഇറങ്ങി പോവാൻ വലിയ പാടില്ല അല്ലേ? കേറി വന്നിട്ട് എത്ര ഇതൊക്കെ എന്തല്ലേ? ഓ വലിയ വലിയ നമ്മൾ പെരിയ റൈഡർ. ഓ മൂടേ, ഓ തൊണ്ട പറ്റണാളിയാ. നിങ്ങൾക്ക് ആർക്കില്ല ആ ഒരു പ്രതിഭാസം ഉണ്ടോ? നീ തൊണ്ടല്ലേ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. നീയും കിടന്നല്ലേ? നിങ്ങളെല്ലാരും കിടന്നോളൂ, നമ്മള് ക്വാറന്റൈനിലാണ്. എന്നെ കാണണല്ലേ കിടന്ന? പത്ത് പേരെ ക്വാറന്റൈനിൽ കിടന്ന് ജോനാണവൻ. പിന്നെ അത് പക്ഷെ അമ്മക്ക് ചില്ലായിരുന്നു, അതാ പറയുന്നത്. ഓ സ്ഥലം പൊളിയില്ലടാ. സ്ഥലം എങ്ങനെയുണ്ട് നിങ്ങൾ താഴെയായിട്ട് കമന്റ് ചെയ്യാ പ്ലീസ്. കേസ് യുവമാർ ഇതിലേ പോകുന്നു, നമ്മൾ കുറുക്ക് വഴിതായി. പിന്നെ അല്ല അവന്മാരെ മുന്നിൽ കയറാൻ ഫസ്റ്റ്. ഓ അശ്വത് സെക്കൻഡ്. ഹീറോ ഹീറോ ഓഫ് ദ ഡേ. നമുക്ക് അവസാനം കൊടുക്കാം കേട്ടോ. കേസ് എങ്ങനെ നമ്മള് അങ്ങ് ദൂരെ നിന്ന് ഇറങ്ങിയതാ ഇങ്ങ് താഴെ എത്താറായി, വണ്ടി വെച്ച സ്ഥലത്ത് എത്താറായി. ആള് കൂടുമ്പോ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങി സ്കൂട്ടാൻ പോയാ. അടച്ചിട്ടേക്കാണ് സൈഡിൽ, പക്ഷെ വഴിയുണ്ട്. നമ്മളെ വേണ്ടി ഇതായിരിക്കുണ്ട് എന്റെ ഇവിടെ നിന്ന് ചലിയ. ഓ ഗേസ്, അപ്പൊ നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. പോവാളി അസ്ലമേ, കേറാളി. ആ ഞാൻ അങ്ങോട്ട് കയറട്ടെ. ചിറ്റിപ്പാറയിൽ നമ്മൾ ഇറങ്ങുന്നുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ഒരു പാലം കയറാനുള്ള പരിപാടി ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്തായാലും ചലിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു നല്ല വഴിപാരി? നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടു കാണും. അപ്പൊ നിങ്ങൾ തന്നെ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യുക എങ്ങനെ ഉണ്ടായിരുന്നു സ്ഥലം എന്നൊക്കെ. അവന്മാര് പൊട്ടിച്ച് പൊട്ടിച്ചിറങ്ങി പോവേ. നേരത്തെ നമ്മൾ വന്നപ്പോ അങ്ങോട്ടാണ് പോയത്, വഴിയറായിട്ട് തെറ്റിയായിരുന്നു. മഞ്ഞല്ലായിരുന്നു, മഴയായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു കേറിട്ട് മേത്തോട്ടില്. അമ്മമാർക്ക് വഴി തെറ്റിയിലോ പോകുന്നത്, ഇങ്ങോട്ട് തന്നെയല്ലേ നമുക്ക് തെറ്റിയ. പോട്ട് പോട്ട്, വഴി അമ്മമാരെ വിളിക്കാൻ പോയതിനെ കാണാനില്ലടാ. ഓ ഗേസിപ്പോ നമ്മള് വിതിര എണീക്കണ വിതിര അവിടെ ഒരു ചായക്കട നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ചായ ചായം, അപ്പൊ ചായം ഒരു ചായക്കടയിൽ നിർത്തിയിട്ടുണ്ട്. ഗേസ് അങ്ങനെ ചായ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ചെറുക്കൻ ചായ എടുക്കാൻ പോയിട്ടുണ്ട്. ചായ ആയിട്ട് വരുന്ന അസ്ലവും കുടിച്ചോണ്ടോ? നിനക്ക് എന്തിനടേ? അപ്പൊ നിനക്ക് കൊറോണ പോസിറ്റീവ്. ചായ കുടിച്ചിട്ട് പൈസ കൊടുക്കാൻ പോയാണ് നന്മ മരം ഫായ്. 60 രൂപ ഇങ്ങനൊരു 60 പണമല്ല, പണമുണ്ട് അല്ലെങ്കിൽ വെള്ളം കൊണ്ട് ഉണ്ടെങ്കിൽ അല്ലേ ഒരു വെള്ളം കൂടെ വേണ്ടിട്ട പച്ചവെള്ളമാണ്. തണുത്ത വെള്ളം ഉണ്ടാവാ, പണം ഒരു വിഷയമല്ല അല്ലേ. അപ്പ റിച്ച് അല്ലാത്തോണ്ട് ഈശ്വലി ആയിരുന്നു. പിന്നെ അല്ല, അയ്യോ ഇത് പൊട്ടി, ഇതെന്തിനാ പൊട്ടിച്ചു വെച്ചേക്കണ? അത് ഇറവിയെങ്ങനെ പൊട്ടി ഇതിനകത്ത് എലിയെങ്ങനെ ഇല്ല അതിനകത്ത്.
ആടേ തിന്നോക്ക് നീ എല്ലാരും അസ്ലിമിന് വേണ്ടി ലൈക്ക് അടിക്കുക. നമ്മള് ചിറ്റിപ്പാറ പോയിട്ട് വരണ വഴിക്ക് ഒരു കിടിലം പ്ലേസ്, ഒരു രക്ഷയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു പാലമാണ്, പാലത്തിന്റെ താഴെ ചെറിയൊരു ആറ് ടൈ ജസ്റ്റ് നമ്മളൊന്ന് കാണിച്ചു തരാം നിങ്ങക്ക്. ഗേസ് ഇതാണ് സ്ഥലം, ജസ്റ്റ് ഇതാണ് പാലം. നമ്മുടെ വണ്ടികളും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ആർ സി, ഇതെന്റെ ഡ്യൂക്ക് 250, നമ്മുടെ ബുള്ളറ്റ്. ജസ്റ്റ് ഇതാണ് കാണിച്ചതും ഗേസ്. ആറ് പോളി ഒരു രക്ഷയില്ല. അവിടെ ആയിട്ട് മറ്റേ വാട്ടർ ഹൗസ് അങ്ങനെ എന്തോ അത്, പിന്നെ നമ്മുടെ പയ്യന്മാരെല്ലാം എന്താ ഇവിടെ ക്ലീ ഒക്കെ പറഞ്ഞിരിക്കുന്നു. വെള്ളം ഇങ്ങനെ പച്ച പച്ച കിടക്കണം, നല്ല ക്ലിയർ വെള്ളം, ഒരു രക്ഷയില്ല. നേരെ ഇറങ്ങുവാണ്, പോവാം. ഇപ്പോൾ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടി ആർ സി പിടിച്ചിരിക്കുകയാണ്. ആർ സി ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ ഈ കമന്റ് ഗേസ്? ചിറ്റിപ്പാറയിലും നമ്മുടെ പാലത്തിലൊക്കെ കയറി ഇരുന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ നമ്മുടെ വീടുകളിലേക്കാണ് പോകുന്നത്. ഇവരെ എല്ലാവരെയും വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകാൻ. ഇടയ്ക്ക് പോകുന്ന വഴിക്ക് ചെറുതായിട്ട് വഴിയും കാര്യങ്ങളൊക്കെ വീണ്ടും നമുക്ക് തെറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി പോകുന്ന വഴിയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഡ്യൂക്ക് ഓടിച്ചിട്ട് ആർ സി ഓടിക്കുമ്പോൾ നല്ല രീതിക്ക് കിടന്നാണ് ഓടിക്കേണ്ടത്. അപ്പോഴത്തേക്ക് നടുവും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓടുന്ന വഴിക്ക് കുഴപ്പമില്ല, തുടക്കം മാത്രമേ ഉള്ളായിരുന്നു ആ കുഴപ്പം. ഗേസ് ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയായിരുന്നു. ആ കോളേജിന്റെ അവിടെ നിന്ന് താഴോട്ടായിരുന്നു. അപ്പൊ നമ്മള് ജസ്റ്റ് ഒന്ന് സ്ലോ ആയി പോയി പോട്ടെ. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ചിട്ടിപ്പാറയിലൊക്കെ പോയി വേറെ ഏതൊക്കെയോ ഒരു ചെറിയ പാലത്തിലും കാര്യങ്ങളൊക്കെ പോയിട്ട് ഇപ്പം നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. എൻ്റെ ഗോപ്രോയുടെ ചാർജ് തീർന്നിട്ടുണ്ട്. ഇതെല്ലാം ഫോണിലാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ എന്തായാലും പൊളിയായിരുന്നു, ഒരു രക്ഷയില്ല, പൊളി വൈബായിരുന്നു. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടുകാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും താഴെയായിട്ട് കമൻറ്റ് ചെയ്യാം. ഇന്ന് ഫുൾ എയറിൽ നമ്മുടെ അശ്വത്ത് ആയിരുന്നു കേട്ടോ, ഫുൾ എയറിലായിരുന്നു. വാ തുറന്ന എയറിൽ ചിരി, ഇതുവരെ ഏറിയത് ഇറക്കിയിട്ടില്ല, അങ്ങനെയല്ല ഇറക്കിയിട്ടില്ല. ഗേസ്, അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു കിടക്കാച്ച വീഡിയോ നമുക്ക് വീണ്ടും കാണാൻ വരെ ബൈ ബൈ ഗേസ്, ലവ് യു.